പത്തനംതിട്ട ആനിക്കാട് പഞ്ചായത്തിൽ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 46%. കൊട്ടാങ്ങാൽ പഞ്ചായത്തിൽ ഇത് 45%. അതേസമയം ജില്ലയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രോഗം ബാധിച്ച ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം 95 ആണ്. ആളുകൾ തമ്മിൽ അടുത്ത് ഇടപഴകാനിടയാക്കിയ സാഹചര്യങ്ങളും ആൾക്കൂട്ടങ്ങൾക്കിടവരുത്തിയ മതചടങ്ങുകളുമാണ് ആനിക്കാട് കോട്ടാങ്ങൽ മേഖലയിലെ അതിതീവ്ര രോഗബാധയുടെ കാരണം. ഈ മേഖലയിൽ കൂടുതൽ ശക്തമായ പോലീസ് നടപടി തുടങ്ങി. ഉയർന്ന ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് രേഖപ്പെടുത്തിയ മേഖലയിൽ 3ാം സ്ഥാനം കല്ലൂപ്പാറയാണ്, 37%. 36% രേഖപ്പെടുത്തിയ മല്ലപ്പള്ളി 5ാം സ്ഥാനത്തുണ്ട്. ഇവിടങ്ങളിൽ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി പരിശോധനയ്ക്ക് വിധേയരാകാൻ നിയന്ത്രണങ്ങൾ കാരണം സാധിക്കാത്തതിനാൽ പഞ്ചായത്ത് അടിസ്ഥാനപ്പെടുത്തി ക്യാമ്പുകൾ ക്രമീകരിക്കും. മൊബൈൽ യൂണിറ്റുകളുടെ സേവനവും പ്രയോജനപ്പെടുത്തും. അതേസമയം പോയ വാരം കോവിഡ് ബാധിച്ച ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം 95 ആണ്. 15 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഭൂരിഭാഗം പേരും കോവിഡ് ഡ്യൂട്ടിയിലുള്ളവരല്ല. അവർക്ക് എല്ലാവർക്കും തന്നെ മറ്റുള്ള എക്സ്പോഷറുകളിൽ നിന്നാണ് അസുഖം ബാധിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ചടങ്ങുകളിൽ പങ്കെടുത്തതുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുസ്ഥലങ്ങൾ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടോ ആണ് ഇവർക്കെല്ലാം തന്നെ രോഗം സ്ഥിരീകരിച്ചത്. കോവിഡ് ചികിത്സ എടുക്കുന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ആരോഗ്യ സ്ഥാപനത്തിൽ നിന്നും രോഗം കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സ്റ്റാഫ് നഴ്സുമാരാണ് രോഗം പിടിപെട്ടതിൽ അധികവും. 44. 4 ഡോക്ടർമാരും 5 ആശാപ്രവർത്തകരും കൂട്ടത്തിലുണ്ട്. വീടുകളിൽ ചികിത്സയിലുള്ളവർക്ക് ഡോക്ടറുടെ സേവനം ഉറപ്പാക്കുന്നതിന് താലൂക്ക് ആശുപത്രികളിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ട്രയാജ് ഒപിയും തുടങ്ങിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, പത്തനംതിട്ട.